അസ്സലാമു നമസ്കാരം. വെൽക്കം ബാക്ക് ടു ഐഷാസ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ള ഫ്രിഡ്ജ് തന്നെ ഒന്നും കൂടി കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം വീട് ഷിഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം ഫ്രിഡ്ജൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയ ആ ഒരു സമയത്തൊക്കെ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്ന് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഏകദേശമൊക്കെ കുറച്ച് ഓർഗനൈസ് ചെയ്തിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ക്ലീനിങ് ചെയ്യാം ഫ്രിഡ്ജിൻ്റെ. അതിന് വേണ്ടിയിട്ട് എല്ലാ പാത്രങ്ങളും എടുത്ത് പുറത്തേക്ക് മാറ്റണം. മൊത്തം എല്ലാ പാത്രങ്ങളും മാറ്റിയിട്ട് ഇതിൻ്റെ സ്റ്റാൻഡുകളൊക്കെ മൊത്തത്തിൽ മാറ്റിയ ശേഷമാണ് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോ പാത്രങ്ങളൊക്കെ ആയിട്ട് എടുത്ത് മാറ്റുകയാണ്. പിന്നെ ഞാനിതിൽ ഫ്രിഡ്ജിൻ്റെ മാറ്റ് ഉപയോഗിക്കലില്ല കേട്ടോ. മാറ്റ് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി എളുപ്പമാണ് ചെയ്യാനെന്ന് കേൾക്കാറുണ്ട്. പക്ഷേ ഞാനത് മാറ്റ് ഉപയോഗിക്കാതെ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്തായാലും ആദ്യം നമ്മൾ മൊത്തത്തിൽ ഫ്രിഡ്ജൊന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റാം. ഞാൻ ഫ്രിഡ്ജിലെ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതെല്ലാ പാത്രങ്ങളെല്ലാം അതിൻ്റെ ഓരോ തട്ടുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അത് കഴുകിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഉണക്ക തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ബോട്ടിൽ കുറച്ച് ഡിഷ് വാഷും വെള്ളവും അതേപോലെ കുറച്ചൊരു വിനാഗിരിയും ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് സ്പ്രേ ബോട്ടിലാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പണി കഴിയും. എല്ലാ സൈഡിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതായത് കമ്പീൻ്റെ ആ സ്ക്രബ്ബർ അല്ല കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ ഉണ്ടാവില്ല പാത്രമൊക്കെ കഴുകണ, അതേപോലത്തെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതൊന്ന് ഒരുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എവിടെയെങ്കിലും നല്ല ഹാർഡായിട്ട് എന്തെങ്കിലും കറ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം ജസ്റ്റ് നമ്മളെ സ്റ്റീലിൻ്റെ ആ ഒരു കമ്പിച്ചേരി കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, ഒന്ന് ഇളകുന്നത് പോലെ. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ആ ഒരു കോട്ടിംഗ് ഒക്കെ പോയി പോവും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിക്കുക ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ സൈഡിലും ഇതേപോലെ നമ്മൾ ആ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വരുതി കൊടുക്കുകയാണ്, സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഈ സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഡിഷ് വാഷും വെള്ളവും മിക്സ് ചെയ്ത് അതേപോലെ വിനാഗിരിയും കുറച്ച് മിക്സ് ചെയ്ത് ആ ഒരു വെള്ളത്തിൽ മുക്കിയ ശേഷം ഇതൊന്ന് തുടച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലീൻ ആയി കിട്ടും. നമ്മളൊരു തട്ട് വെക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ നല്ലപോലെ ഒന്ന് മുകളിലും താഴത്തായിട്ട് ആ ഒരു ജോയിൻറ്റ് വരുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഒരുതി കൊടുത്ത ശേഷം നനഞ്ഞ തുണി കൊണ്ട് 2 പ്രാവശ്യം തുടച്ചു കൊടുക്കും. ഈ ഫ്രിഡ്ജിൻ്റെ ആ സൈഡിലൊക്കെ നമ്മൾ ഡോർ അടുക്കുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അവിടെയൊക്കെ പാടുകളും അതേപോലെ പൊടിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മുകളിലത്തെ ഡോറില്ല, അതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ട് തുടക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ദിവസം നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഞാൻ തുടച്ചു കൊടുക്കും. എന്നിട്ട് ആ തുണി ഒന്ന് കഴുകിയ ശേഷം ഒന്നും കൂടി ഒന്ന് തുടച്ചു കൊടുക്കും. എന്നാൽ മാത്രമേ പൊടികളൊക്കെ പെട്ടെന്ന് നല്ല കറക്റ്റായിട്ട് പോവുള്ളൂ. അതിന് ശേഷമാണ് പിന്നെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഏതെങ്കിലും ഒരു ഉണക്ക തുണി എടുത്തിട്ട് നല്ല വൃത്തിയുള്ള തുണി എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലുണ്ടല്ലോ ഇതേപോലത്തെ ചെറിയ ചെറിയ ഹോൾസ് ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗമൊക്കെ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യാറ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ബ്രഷ് പോവുകയും ചെയ്യും. അവിടെ എന്തെങ്കിലും കറയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ബ്രഷ് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ കഴുകിയ ശേഷം തുടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജും നിങ്ങൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ച ശേഷം പിന്നെ ഒരു ഉണക്ക തുണി കൊണ്ട് തുടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കഴുകാനല്ല തുടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ. അപ്പോൾ ഇത് ഉണക്ക തുണി കൊണ്ട് തുടച്ച ശേഷം ഞാനിതിലേക്ക് ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ താഴ്ത്ത് വെക്കുന്ന ബോക്സാണ്. അപ്പോൾ ആദ്യത്തെ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിൽ ഞാൻ ഒരുപാട് ഫ്രൂട്ട്സും ഇതേപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അതായത് ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ ഒന്നിച്ചാണ് വാങ്ങിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്ത് ശേഷം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ഷോപ്പ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പച്ചക്കറികളൊന്നും അധികം വാങ്ങിച്ച് വെക്കാറില്ല. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കുറച്ച് എപ്പോഴും ഉണ്ടാവും, അതേപോലെ ഇങ്ങനെ എടുത്തു വെക്കും. അല്ലാതെ പച്ചക്കറികളൊക്കെ 1-2 ദിവസത്തേക്കുള്ളത് തന്നെ മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടതുപോലെ അതേപോലെ പോയി വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ആ ബോക്സുകൾ ഞാൻ 4 ബോക്സുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊക്കെ പച്ചക്കറികളൊക്കെ വെക്കേണ്ടി വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇതിൽ ഒരു പാത്രത്തിൽ ഫ്രൂട്ട്സ് ഇട്ട് വെക്കുന്നുണ്ട്, മറ്റേ പാത്രത്തിൽ തക്കാളിയാണ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല അധികം പച്ചക്കറികളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ തക്കാളി മാത്രം മറ്റേതിൽ സൂക്ഷിച്ച് വെക്കും. പിന്നെ ബാക്കി എന്തെങ്കിലും ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി സൂക്ഷിച്ച് വെക്കാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറികളാണെങ്കിലൊക്കെ കഴുകിയിട്ട് തുടച്ചിട്ടൊക്കെയാണ് എടുത്ത് വെക്കാറുള്ളത്. ഞാനത് ആ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഈ ഒരു പാത്രത്തിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ ബാക്കി കുറച്ച് സാധനങ്ങളും കൂടി സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ഇത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ 4 ബോക്സുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഡിമാർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ കണ്ടാൽ മതിയാവും. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ശരിക്കും കറക്റ്റ് ഓർമ്മയില്ല റേറ്റ് ഒന്നും, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ 4 ബോക്സ് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എല്ലാ സാധനങ്ങളും ഈ ഓരോന്നിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഫ്രിഡ്ജ് നാശാക്കാൻ വേണ്ടി, അതായത് ഫ്രിഡ്ജ് വൃത്തികേടായി കിടക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കൂല എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ എത്ര ഇതായിട്ട് വെച്ചാൽ ഈ ബോക്സിൽ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജ് എന്തായാലും കാണുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ 2 പച്ചക്കറി വെക്കാനും 1 ഫ്രൂട്ട്സ് പിന്നെ 1 ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി വാങ്ങിക്കുന്നത് കുറവായതുകൊണ്ട് ഇതിൽ ഓരോന്നിലും ഓരോ ഐറ്റംസ് ഒരു കാറ്റഗറൈസ് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ബോക്സിൽ ഇതിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ വെക്കണം കേട്ടോ. 2 ടിഷ്യൂ പേപ്പറും കൂടി വെച്ച ശേഷമാണ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബോക്സിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, വിപ്പിഡ് ക്രീം ഇങ്ങനത്തെ പാക്കറ്റിൽ വാങ്ങിക്കുന്ന എല്ലാ ടൈപ്പിലുള്ള പൊടികളും, അതായത് വിപ്പിഡ് ക്രീം ഉണ്ട്, അതേപോലെ തന്നെ കസ്റ്റാർഡ് പൗഡർ, കൊക്കോ പൗഡർ, കോൺഫ്ലോർ, ഇതേപോലത്തെ ഇങ്ങനത്തെ ഇതിൽ വാങ്ങിക്കുന്ന ഐറ്റംസൊക്കെ ഈ ഒരു ബോക്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ബട്ടറും ചീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ബട്ടർ സ്റ്റോർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴി പറയാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഇതേപോലെ വലിയ ബട്ടറിൻ്റെ പാക്കറ്റാണ് വാങ്ങിക്കാറ്. അപ്പോൾ ചപ്പാത്തിയിലൊക്കെ ദിവസവും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയ ശേഷം കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വലിയ ഇതാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിതൊന്ന് അതിൽ കട്ട് ചെയ്ത് ആ ഒരു സമയത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിനൊരു 5 കഷ്ണമാക്കിയിട്ട് നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് സ്ക്വയർ ക്യൂബ്സ് ആക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ ആ ഒരു പീസായിട്ട് എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതിയാവും. നല്ല എളുപ്പമാണ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ വലിയതായിട്ടുള്ള ബ്ലോക്സ് ഒക്കെ വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ രണ്ടാമത്തെ ബോക്സിലും കൂടി ടിഷ്യൂ വെച്ച് കൊടുത്ത ശേഷം ഞാൻ കുറച്ച് ഇതേപോലത്തെ പെട്ടെന്ന് ഉപയോഗിക്കാത്തത്, ഞാൻ കോഫിയും മഞ്ഞളും ഇതൊന്നും എല്ലാ ദിവസമൊന്നും ഉപയോഗിക്കില്ലല്ലോ, എപ്പോഴെങ്കിലും എടുക്കുള്ളൂ. അതേപോലെ RKGൻ്റെ നെയ്യൊക്കെ ഇതുണ്ടാക്കണം, ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇതിലെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ബോക്സിൽ ശർക്കര 3 പീസേ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി നാട്ടിൽ പോകുമ്പോൾ വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ബോക്സിലാക്കിയിട്ട് അതിലെടുത്ത് വെക്കുന്നുണ്ട്. അതേപോലെ ബട്ടറും കൂടി ഈ ഒരു ബോക്സിൽ തന്നെ ഈ അറ്റത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കണമെങ്കിൽ ബട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്കി ഐറ്റംസൊക്കെ കുറച്ച് ബാക്കിലായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു ബോക്സിൽ ഇത് കണ്ടോ, അച്ചാറാണ് കേട്ടോ. ഇത് മാങ്ങൻ്റെ മധുരമുള്ള അച്ചാറാണ്, നല്ല രസമുള്ളൊരു അച്ചാറാണ്. ഇത് കാക്കൻ്റെ ഒരു ഫ്രണ്ട്
അവർ തമിഴ്നാട്ടുകാരാണ്. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. കുറച്ച് പാക്കറ്റൊക്കെ ആക്കിയിട്ട് നല്ല രസമുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് ഐറ്റംസും കൂടി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് സൈഡിലായിട്ട്. ഇതൊന്നും എപ്പോഴും ഉപയോഗിക്കില്ല. ചൈന ഗ്രാസൊക്കെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്തല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇതിലേക്ക് തന്നെ ജസ്റ്റ് ഈ ബോക്സിൽ തന്നെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ബോക്സിലും ഞാൻ പറഞ്ഞ പോലെ അച്ചാറും അതേപോലെ പനീറും പിന്നെ അത് എപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ പിന്നെ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, അതേം ഒരു തേങ്ങാമുറി ഞാൻ ഒരു മുറി മാത്രം എടുത്തിട്ടുണ്ട്. അതും പിന്നെ കുറച്ചുള്ള പച്ചക്കറികളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ഇതേപോലത്തെ കവറുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കവറിന് ഇതൊരു 3 എണ്ണത്തിന് 40 രൂപയായിട്ടാണ്. ഇതും ഡിമാർട്ടിൽ തന്നെ വാങ്ങിയതായിരുന്നു ആ ഒരു സമയത്ത്, 40-45 ആയിട്ടും. അപ്പോൾ 4 എണ്ണത്തിന് അല്ല 3 എണ്ണത്തിനല്ലേ, 3 എണ്ണത്തിനും 4 എണ്ണത്തിനും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ കവറിലൊക്കെ ആക്കിയിട്ട് വെണ്ടയ്ക്കയും പിന്നെ ആകെ ഒരു പച്ചക്കറി 2 പച്ചക്കറിയാണ് ഉള്ളത്. അപ്പോൾ അത് രണ്ടും ആ ഒരു കവറിലാക്കിയിട്ട് ആ ഒരു ബോക്സിലാക്കിയിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം പച്ചക്കറി പിന്നെ ഒരെണ്ണം ബ്ലാങ്ക് ആയിട്ടാണ് വെക്കുന്നത്. അതിലെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം ആ ഒരു സമയത്ത്. അപ്പോൾ ഇത് താഴത്തെ 2 സെറ്റിലായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ആദ്യം നമ്മൾ ഈ മറ്റേ മസാലകളൊക്കെ വെച്ചിട്ടുള്ള അതിൽ സാമ്പാർ പൊടി അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കസ്റ്റാർഡ് പൗഡറും കൊക്കോ പൗഡറും അങ്ങനെയൊക്കെ അല്ലാതെ പെട്ടെന്ന് നാശമായി പോകുന്ന പൊടികളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് വെക്കണം 4 ബോക്സുകളും. പിന്നെ അതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് ഒരു ചെറിയ 6 ബോക്സുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്നിൽ പച്ചമുളക്, ഒന്നിൽ തേങ്ങ ചിരകിയത്, അതേപോലെ മല്ലിയിലയും പുതിനയിലയും പിന്നെ കറിവേപ്പിൻ്റെ ഇല, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നല്ലപോലെ കഴുകിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയ ശേഷം ഞാൻ അതിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. ഇതേപോലെ ബോക്സുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും മുകളിലത്തെ ആ ഒരു ഷെൽഫ് ഉണ്ടല്ലോ അത് മാത്രം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അവിടെ നമുക്ക് ബാക്കി വരുന്ന ഫുഡ് ഐറ്റംസോ അങ്ങനെ കറികളോ ചോറോ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിലൊക്കെ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഞാനവിടെ അതിലേക്കായിട്ട് ഒരു 3-4 പാത്രങ്ങളുണ്ട് ഇതേപോലെ മൂടി വെക്കുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ വെക്കലാണ് എപ്പോഴും, ഫ്രിഡ്ജിൽ തന്നെ ആവശ്യമുള്ളപ്പോൾ അതിൽ നിറച്ച് വെക്കും. അപ്പോൾ കുറച്ച് ദോശൻ്റെ മാവും കൂടി ബാക്കിയുണ്ട് കേട്ടോ, അതും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗം സെറ്റ് ആയിട്ടുണ്ട്, പക്ഷേ ഡോർ ഇപ്പോഴും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രീസറിലും കൂടി ഐറ്റംസ് എടുത്ത് വെക്കണം. അപ്പോൾ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറച്ചിയും മീനും ഒക്കെ അങ്ങനെയാണ്. മീനാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ മീൻ വെള്ളം ഒഴിച്ചിട്ട് അതേപോലെ നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടയായി കിട്ടുമല്ലോ, ഐസായി കട്ടയാവും. അപ്പോൾ മീനിൻ്റെ ഫ്രഷ്നെസ് തീരെ പോയില്ല. ഇതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, മീനും ചിക്കനും ഒക്കെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഹോൾസെയിലായിട്ടാട്ടോ മീൻ വാങ്ങിക്കാറുള്ള. സസോണ്ടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഹോൾസെയിലായിട്ടാണ് മീൻ കിട്ടുക, നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ അവിടുന്ന് കുറച്ചധികം കൊണ്ടുവന്ന് വെച്ചതുണ്ട്. ഇപ്പോൾ ആ ഒരു മീനൊക്കെ ഞാൻ അതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ എടുത്ത് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് സൈഡ് ഡോറും കൂടി നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ താഴത്തെ. അപ്പോൾ അതിൽ മുകളിലായിട്ട് മുട്ടയാണ് വെക്കാറുള്ളത്. ഒരു സെറ്റ് ഇതേപോലെ മുട്ട വെക്കും, പക്ഷെ വേറൊരു ബോക്സും കൂടി ഉണ്ട് മുട്ടൻ്റെ. ബാക്കിയുള്ള മുട്ട താഴത്തായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഇത് തീരുമ്പോൾ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ബാക്കിയുള്ള ഈ 2 സൈഡിലുള്ള നമ്മൾ ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, ചെറിയ കള്ളികളിലൊക്കെ നമ്മൾ കേക്കിൻ്റെ ഐറ്റംസും അതേ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അതേപോലത്തെ ഐറ്റംസ് പിന്നെ ചെറിയ ഐറ്റംസൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഉണ്ട്. ഇതൊക്കെ ഞാൻ 2 സൈഡിലായിട്ട് സെറ്റ് ചെയ്യും. ഒന്നിൽ കേക്കിൻ്റെയാണ് മെയിനായിട്ട്, അതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡ് മധുരമുള്ളത്. പിന്നെ താഴത്ത് ചില്ലി ഫ്ലേക്സ് അതേപോലത്തെ കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ കേക്കിൻ്റെ ആ ഒരു കളറൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കളർ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ എനിക്ക് ചെറുതായിട്ട് ലീക്ക് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴത്ത് നാശമായി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വനില എസൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു റാക്കിൽ അതേപോലത്തെ ഐറ്റംസൊക്കെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അതിൻ്റെ താഴത്തെ റാക്കിലായിട്ട് ഈ ഒറിഗാനോ, പാപ്രിക്ക, ചില്ലി ഫ്ലേക്സ് അതേപോലത്തെ എരിവുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലും ഫില്ലാവും.
ഫ്രിഡ്ജ് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഫ്രീസറൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഫിഷ് തന്നെയാണ് അധികമുള്ളത്. പിന്നെ അതിലൊരു നമ്മൾ ചക്ക വരട്ടിയതും കൂടി ഉണ്ട് കേട്ടോ. അത് 1 വർഷം വരെ നിൽക്കും. ഞാൻ ചക്ക വരട്ടിയിട്ട് ആ ഒരു സീസണിൽ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി താഴത്തേത് നോക്കാം. താഴത്തേതിലും നമ്മളെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ കാണുന്നില്ലേ ഫ്രിഡ്ജ്. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ ബോക്സുകളിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൃത്തി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിൽ ഓരോന്നിലും ഓരോ ഐറ്റംസ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താഴത്തെ 4 ബോക്സും നിങ്ങൾ ഓരോ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ ബാസ്ക്കറ്റിൽ ഫ്രൂട്ട്സും അതേപോലെ അപ്പുറത്തെ സൈഡിൽ തക്കാളിയൊക്കെ ആയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സൈഡ് ഇതിൽ മുട്ടയൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ള. മുട്ടയും പിന്നെ പപ്പടത്തിൻ്റെ ഒരു ബോക്സിലിട്ടിട്ടാണ് പപ്പടം സൂക്ഷിക്കാറുള്ളത്. അതൊക്കെ പിന്നെ സൈഡിലും മുട്ടയും താഴത്തായിട്ട് ഓരോ ഐറ്റംസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ. താങ്ക് യു.